നമസ്കാരം റാഫ് ടോക്കിന്റെ യു സി എൽ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ കടന്നിരിക്കുന്നു. ഇന്നലെ നടന്ന പ്രീ ക്വാർട്ടർ മത്സരത്തിൽ അവർ 3-1 നാപ്പോളിയെ പരാജയപ്പെടുത്തിയത്. അതോടുകൂടി 4-2 എന്ന അഗ്രിഗേറ്റ് സ്കോറിന് വിജയിച്ചുകൊണ്ട് അവർ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ക്വാർട്ടർ ഫൈനലിൽ അവരുടെ എതിരാളികൾ ബയേൺ മ്യൂണിക്കാണ്. ഈ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത് ലാംഗ്ലെറ്റും ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസുമാണ്. ഈ കളിയിലെ ബാഴ്സലോണയുടെ താരങ്ങളുടെ പ്ലെയർ റേറ്റിംഗിലേക്ക് നമുക്കൊന്ന് പോകാം. WhoScored.com ബാഴ്സയുടെ മൊത്തം പ്രകടനത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.22. മറുഭാഗത്ത് നാപ്പോളിയുടെ പ്രകടനത്തിന് നൽകിയിരിക്കുന്നത് 6.26 റേറ്റിംഗ് ആണ്. ഇനി ബാഴ്സയുടെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ അവരുടെ ഗോൾ കീപ്പർ മാർക്ക് ആന്ത്രെ ടേസ്റ്റെഗന്റെ റേറ്റിംഗ് 6.9, ഡിഫൻസിൽ ജോഡി ആൽബ 7.1, ലാംഗ്ലെറ്റ് 7.9, ജെറാർഡ് പി കെ 7.2, നെൽസൺ സെമിഡോ 7.9. ഇനി മധ്യനിരയിലേക്ക് വന്നാൽ ഫ്രങ്കി ഡിജോങ് 7.3, ഇവാൻ റാക്കിട്ടിച്ച് 7.3, സെർജി റോബർട്ടോ 6.7, അന്റോയിൻ ഗ്രീസ്മാന്റെ റേറ്റിംഗ് 6.8 ആണ്. ലൂയിസ് സുവാരസിന്റെ റേറ്റിംഗ് മുന്നേറ്റ നിരയിൽ ലൂയിസ് സുവാരസിന്റെ റേറ്റിംഗ് 7.6. ലയണൽ മെസ്സി ഇന്നലെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് തന്നെയാണ് ഇന്നലെ യുവേഫ മാൻ ഓഫ് ദി മാച്ച് പുരസ്കാരം നൽകിയതും. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 9.2 ആണ്. ഇനി ബാഴ്സയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ മോൻഷുവിന്റെ റേറ്റിംഗ് 6.2, ജൂനിയർ ഫിർപ്പോയുടെ റേറ്റിംഗ് 6. മറുഭാഗത്ത് ഇൻസിഗ്നയാണ് നാപ്പോളിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 7.3 ആണ്. തീർച്ചയായും മികച്ചൊരു പ്രകടനം തന്നെയാണ് ഈ മത്സരത്തിൽ ഇപ്പോൾ എഫ് സി ബാഴ്സലോണ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബയേൺ മ്യൂണിക്കുമായി നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ മത്സരം മികച്ചൊരു മത്സരമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.